ഹായ് ഫ്രണ്ട്സ്, ഇന്നൊരു കിടിലൻ ഫോണാണ് അൺബോക്സ് ചെയ്യുന്നത്. ഫ്ലിപ്കാർട്ടിൽ നിന്നുള്ള ബില്ല് നമുക്ക് ലഭിച്ചിട്ടുണ്ട്. ഇതിന് കൂടെ എത്തി മച്ചാനെ, ഫോണെത്തി. റെഡ്മി നോട്ട് 6 പ്രോയുടെ പ്രധാന ഫീച്ചേഴ്സുകളാണ് 20 MB-യുടെയും 2 MB-യുടെയും കിടിലൻ സെൽഫി ക്യാമറകളാണ് ഫോണിലുള്ളത്. അതുപോലെ തന്നെയാണ് ബാക്ക് ക്യാമറ 12 MB-യുടെ 5 MB-യുടെയും ഡുവൽ ക്യാമറയാണ് ഉള്ളത്. ഒരു കിടിലൻ ഫോൺ തന്നെയാണ്. പിന്നെ ഫോണിന് 6.25 ഇഞ്ചിന്റെ ഫുൾ HD ഡിസ്പ്ലേ ആണ്. അതുപോലെ തന്നെ ഫോണിന് കരുത്തേകാൻ 636 ഒക്ടാ കോർ പ്രൊസസ്സറാണ് ഫോണിന് നൽകിയിരിക്കുന്നത്. ഫോണിൽ മറ്റെന്തൊക്കെ കിട്ടിയിരുന്നു? ചാർജറുണ്ട്, ഒരു USB കേബിള്, പിന്നെ എന്തെന്ന് നോക്കട്ടെ. ചാർജറും നോർമൽ ചാർജർ, ഒരു 2 ആമ്പിയർ റേഞ്ചിൻ്റെ ചാർജറാണ് ഇതിൽ നൽകിയിരിക്കുന്നത്. വേറെ എന്തൊക്കെയാണ്? ഇത് നമുക്ക് സിം സ്ലോട്ട് ഊരാനൊരു പിന്ന് നൽകിയിരിക്കുന്നു. ഈ കവറിൽ ഗൈഡാണെന്നാ തോന്നണം. ഗൈഡുണ്ട്, ഒരു പൗച്ച് കിട്ടിയിട്ടുണ്ട്. ഒരു ട്രാൻസ്പെറൻറ്റ് റബ്ബർ പൗച്ചാണ് കിട്ടിയിരിക്കുന്നത് ഫോണിൻ്റെ കൂടെ. ഗൈഡുകളാണ്. ആ ഗൈഡൊക്കെ എന്തിന്? പിന്നെ ഫോണൊന്ന് ഓണാക്കിയിട്ടുണ്ട്. നമ്മുടെ ഫോൺ എന്താ ഓണായി വന്നിരിക്കുന്നു. ചെക്ക് ചെയ്യട്ടെ. റാമാണ് 4GB റാമോട് കൂടിയ ഫോണാണ്. ഇതിന് പ്രധാനമായിട്ട് നമുക്കിതിൻ്റെ OS ചെക്ക് ചെയ്ത് നോക്കട്ടെ. ആൻഡ്രോയിഡ് ഓറിയോ പ്ലാറ്റ്ഫോമാണ് ഇത് യൂസ് ചെയ്തിരിക്കുന്നത്. അടിപൊളി OS ആണ്. പൊതുവെ റെഡ്മിയുടെ ഫോണുകൾക്കൊക്കെ ബാറ്ററി ബാക്കിങ് കൂടുതലാണ്. ഇതിന് 4000 mAh ബാറ്ററിയാണ് നൽകിയിരിക്കുന്നത്. മറ്റ് ഫീച്ചേഴ്സ് 64GB ഇന്റേണൽ മെമ്മറി ഉണ്ട്. പിന്നെ ഫോൺ പ്രധാനമായിട്ട് എടുത്ത് പറയേണ്ടത് റെഡ്മിയുടെ ബാറ്ററി ബാക്കപ്പിങ് തന്നെയാണ്. കമ്പനി പറയുന്നത് 2 ദിവസത്തിന് മേളിൽ ചാർജ് ചെയ്യുന്നതാണ് ആവശ്യപ്പെടുന്നത്. മൊത്തത്തിൽ അടിപൊളിയാണ്. നമുക്ക് ക്യാമറ എന്ന് എടുത്ത് ചെക്ക് ചെയ്ത് നോക്കട്ടെ. പല മോഡുകളിൽ ഫോട്ടോ എടുക്കാൻ സാധിക്കുന്നുണ്ട് ഫോൺ ഉപയോഗിച്ചിട്ട്. ബാക്ക്ഗ്രൗണ്ട് ബ്ലർ ചെയ്ത് പോർട്രേറ്റ്, അത് നല്ല വേഗതയേറിയ ക്യാമറയാണ് ഇതിനുള്ളത്. ഇതിനകത്ത് കിടിലൻ ഫോട്ടോസ് ഉണ്ട്, നമുക്കത് കാണാം. എനിക്കിത് ആമസോണിൽ നിന്ന് കിട്ടിയത് 1 ഡേ ഓഫറിലൂടെ കിട്ടിയതാണ്. ഏകദേശം 13,500 രൂപയായി ഈ 1 ഡേ ഓഫറിൽ ഫോൺ കിട്ടിയത്. മാർക്കറ്റ് റേറ്റിൽ വില കൂടുതലാണ്. ഫോൺ ക്യാമറകളുടെ അടുത്തായിട്ടാണ് ഈ സ്പീക്കർ വന്നിരിക്കുന്നത്. തൊട്ടപ്പുറം സെൻസറും. ബാക്കിൽ 2 ക്യാമറകളുടെ സെൻറ്ററായിട്ടാണ് ഫ്ലാഷ് വന്നിരിക്കുന്നത്. സിം സ്ലോട്ട് ഒന്നും ഊരി കണ്ടില്ല, അത് നോക്കട്ടെ. വെയിറ്റ്. ഇതിൽ 2 സിം ഇടാം. അതിൽ ഒരു സിമ്മും നല്ല സ്മൂത്ത് ഫിംഗർ പ്രിന്റ് സ്കാനറാണ് ഫോൺ നൽകിയിരിക്കുന്നത്. മൊത്തത്തിൽ നോക്കിക്കഴിഞ്ഞാൽ ഫോൺ വളരെ മനോഹരമായ ഫോണാണ്. വളരെ കട്ടി കുറഞ്ഞിട്ട് മൊത്തത്തിൽ അടിപൊളിയാണ്. കൊടുക്കുന്ന വിലയ്ക്ക് ഒത്തൊരു ഫോൺ.